ഫ്രീ ആയിട്ട് 4 പീസ് ഫ്രൈ ചിക്കൻ തന്നാലോ? മാറങ്ങട്ട്. അതെ, സിംഗിൾ ക്ലബിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി അനുബന്ധിച്ച് ഇതിനൊരു ചലഞ്ച് തന്നാലോ? നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമാണ്. ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 5 കൂപ്പൺ ഉണ്ട്. ഇതിൽ 3 നമ്മൾ കമന്റ് ബോക്സ് വഴി തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഇതിനായി നിങ്ങൾ 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യാം. ബാക്കി 2 കൂപ്പണും നിങ്ങളുടെ ഇടയിലേക്ക് ലൈവായിട്ട് വന്നിട്ട് തിരഞ്ഞെടുക്കുക. അതിന് ചെയ്യേണ്ട വേറെ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ക്ലബിന്റെ ഈ അക്കൗണ്ടും അതുപോലെ ലോൺലി വണ്ടർ എന്റെ അക്കൗണ്ടും ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കായിട്ട് സിംഗിൾ ക്ലബ് ഒരുക്കിയിരിക്കുന്നത് 4 പീസ് ചിക്കൻ, 2 ബൺ, 1 ഗാർലിക് പേസ്റ്റ് ആൻഡ് ഫ്രഞ്ച് ഫ്രൈസ്. ഇത് മാത്രമല്ല മറ്റ് ഓഫറുകളും ഇവിടെ അവൈലബിൾ ആണ്.